സോക്സാൻഡിന് ശേഷം പിന്നെ ഞാൻ പോയത് ആഹൻ്റെ അടുത്തുള്ളൊരു സിമ്രാത്ത് എന്ന് പറഞ്ഞൊരു ഹൈക്കിംഗ് പ്ലേസിലോട്ടാണ്. ഇന്ന് എൻ്റെ കൂടെ അലീനയുണ്ട്. ആൻഡ് ഇറ്റ് വാസ് റിയലി ഫൺ. അത്രയ്ക്കും ഹെക്റ്റിക് ആയിട്ടുള്ളൊരു ഹൈക്കിംഗ് സ്പോട്ടൊന്നുമല്ല. ഇതുപോലെ എന്താ പറയുക, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെയാണ് ഈ ഹൈക്കിങ്ങിൻ്റെ ഹൈലൈറ്റ്സ് എന്ന് പറയാനായിട്ട്. ആൻഡ് ഓൾസോ സമ്മർ തീരുന്നേക്കാളും മുന്നേ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമല്ലോ. ആൻഡ് ഓൾസോ ഫുഡ്. ബാബുവിൻ്റെ സ്പെഷ്യൽ മസാല ബോണ്ടിന് തലേ ദിവസം നമ്മൾ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുമായിരുന്നു ഇതിന് വേണ്ടി കൊണ്ടുപോകാനായിട്ട്. ആൻഡ് നടന്ന് എവിടെയൊക്കെ എത്തിയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഈ ട്രിപ്പ് ഒന്ന് അവസാനിപ്പിക്കണമെങ്കിൽ ഞങ്ങൾക്ക് കുരിശിലോട്ട് എത്തണം. ആ കുരിശിലോട്ടുള്ള നടത്തോട്ടെ ഞങ്ങളീ പോകുന്നത്. ആൻഡ് അവസാനം ഒരു കുരിശൊക്കെ കണ്ടുപിടിച്ച് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞു.